ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ വീഡിയോ. ഇന്നത്തെ എൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ആന്ധ്രക്കാരുടെയും തമിഴ്നാട്ടുകാരുടെയും ഒരു സ്പെഷ്യൽ ബീഫുമായ ഗുലാബ് ജാമാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗീയ്, ബേക്കിംഗ് പൗഡർ, പഞ്ചസാര, മിൽക്ക് പൗഡർ, മൈദ, ഏലക്കാപ്പൊടി, പാൽ, ഇത്രയുമാണ് ഞാൻ ഇതിനായി എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഒരു പാനെടുത്ത് പാനിലേക്ക് അര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 2 സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുക. 1 കപ്പ് മിൽക്ക് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇത് അരിച്ചെടുക്കണം. ഞാൻ അരിപ്പയിൽ അരിച്ചാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ സ്റ്റവ് കത്തിച്ചിട്ടില്ല. ഇത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റവ് കത്തിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തുള്ളി ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റവ് കത്തിച്ചിട്ട് ഒരു മീഡിയത്തിലിട്ടിട്ട് നമുക്കിതൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി തിക്കായിട്ട് വരണേത്. തിക്കായി വന്നു തുടങ്ങിയത് നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. 1-2 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്മൂത്ത് ആയിരിക്കണം. ഇപ്പൊ ഗുലാബ് ജാമിന്റെ മിക്സ് ഞാൻ ഏതാണ്ട് ഇതേ പരുവത്തിന് ആക്കിയെടുത്തിട്ടുണ്ട്. മാവ് ഒരു ബൗളിലേക്ക് മാറ്റി 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായി ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര 1 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക ഇതിലേക്ക്. ഇനി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൽ കുങ്കുമപ്പൂ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഒക്കെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിരിക്കും. പഞ്ചസാര ഇപ്പോൾ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പാല് ഒഴിക്കണമെന്ന് നിർബന്ധമില്ല. വേണ്ടവർക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര മാത്രം ചേർത്ത് നമ്മൾ സിറപ്പ് തയ്യാറാക്കിയാൽ മതി. പാല് ഒഴിച്ചത് ഇതുപോലെ നമ്മൾ കോരി കളയണതിൻ്റെ പത പോലത്തെ വരുന്നത് ഇതുപോലെ നമ്മൾ കോരി കളയണം. എന്നിട്ട് ഇത് തെളിഞ്ഞു വരുന്നത് നമ്മൾ സിറപ്പ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇതുണ്ട്, നന്നായിട്ട് ഇപ്പം അത് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് മാറ്റി വെച്ചിട്ട് നമുക്കിനി ഗുലാബ് ജാം റെഡിയാക്കാം. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ 5 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു ഈ മാവ്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസാക്കി എടുക്കാം. എന്നിട്ട് ഇത് ഓരോന്ന് ഇങ്ങനെ എടുത്ത് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കണം. ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇതുപോലെ ബോളുകളാക്കി ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇനി ഇത് റെഡിയാക്കാം.
തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാന് സ്റ്റവ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. എണ്ണ ഇപ്പൊ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ബോൾ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം വെളിച്ചത്തിലേക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് കോഴി എടുക്കാം. നമ്മുടെ ഗുലാബ് ജാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്തിട്ട് കൊടുക്കാം. റെഡിയാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഗുലാബ് ജാം നല്ല ക്രീമിയാണ്, അതുപോലെ തന്നെ നല്ല സ്വീറ്റിയാണ്, നല്ല സ്മൂത്ത്നെസ്സും ഉണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ അടുത്ത് നല്ലൊരു വീഡിയോയുമായി നിങ്ങളെന്നെ കാണുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ. താങ്ക് യു.